ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. 17ാമത്തെ അധ്യായം ശ്രദ്ധാവിഭാഗങ്ങൾ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം. അപ്പൊ നമുക്കറിയാം, നമ്മൾ എന്താ പറഞ്ഞത്, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഈ പ്രകൃതിയുടേതായിട്ടുള്ള സ്വഭാവം 3 ഗുണങ്ങൾ അത് നമ്മളെ സ്വാധീനിക്കും. ആ സ്വഭാവങ്ങൾക്കനുസരിച്ച് നമ്മളിൽ എന്ത് വരും? നമ്മളെ പ്രവർത്തികൾ വരും. അതേപോലെ തന്നെ നമുക്ക് എന്തുണ്ടാവും? വിശ്വാസങ്ങൾ എന്തുണ്ടാവും? ഈ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളിലെ വിശ്വാസങ്ങൾ രൂപീകരിക്കപ്പെടും. അപ്പൊ 3 ഗുണങ്ങള്, ആ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്വഭാവം മാത്രമല്ല വിശ്വാസവും എന്തിന്റെ അടിസ്ഥാനത്തിലാകും? ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടാവും. അപ്പൊ ഈ അധ്യായത്തില് 3 ഗുണത്തിലുള്ളവരുടെ വിശ്വാസങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ ഭക്ഷണ രീതിയും എങ്ങനെയാണ് ഈ 3 ഗുണത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ ദാനം, യജ്ഞം, തപസ്, ഇത്തരം കാര്യങ്ങളാണ് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 28 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. 1 മുതൽ 7 വരെയുള്ള ശ്ലോകത്തിൽ ഒരാളുടെ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണ്ണയിക്കുന്നതായിട്ട് പറയുന്നു. 8 മുതൽ 10 വരെ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെക്കുറിച്ചും 11 മുതൽ 13 വരെ 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെക്കുറിച്ചും 14 മുതൽ 19 വരെ 3 ഗുണത്തിലുള്ളവരുടെ തപസ്സിനെ കുറിച്ചും 20 മുതൽ 22 വരെ 3 ഗുണത്തിലുള്ളവരുടെ ദാനത്തെക്കുറിച്ചും 23 മുതൽ 28 വരെ എന്താ പറഞ്ഞത്? ഉപസംഹാരമായിട്ട് ഓം തത്സത്ത് എന്ന് പറയുന്നു. അതെന്താണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ഭാഗം 3 ഗുണത്തിലുള്ളവർ, ഒരാളുടെ ഗുണങ്ങള് അയാളുടെ പ്രവർത്തനങ്ങളും ആരാധനയൊക്കെ നിർണ്ണയിക്കുന്നതായിട്ട് പറയുന്ന 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യേ ശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാനിദഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്തമാഹോ രജസ്തമ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്ത്, രജോ, തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ഇവിടെ ചോദിക്കുന്നത്, കാരണം കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞു നമ്മള് ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ച് പറഞ്ഞു അല്ലെ. അപ്പൊ അതിൽ പറഞ്ഞു, ആസുര സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാൻ അറിയാനായിട്ട് ഒരിക്കലും അവസരം കിട്ടുന്നില്ല. വീണ്ടും വീണ്ടും താഴ്ന്ന യോനികളിലേക്ക് അവർ വീണ്ടും ജന്മം എടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ അല്ലാതെ അവർക്ക് ഉയരാനായിട്ട് അവസരം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാത്തവരാണ് അവരെന്ന്. അപ്പൊ അർജുനൻ ഇവിടെ ഭഗവാനോട് ചോദിക്കാണ്, ഇങ്ങനെ ശാസ്ത്രങ്ങൾ അനുസരിക്കാത്തവരെ, സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? ഈ 3 ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നതെന്ന് അർജുനൻ സംശയം ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. ഒരു മനുഷ്യനെ ഈശ്വരഭാവേന സങ്കല്പിച്ച് വിശ്വസിച്ച് പോരുന്നവര്, അതായത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, മനുഷ്യരെ ആരാധിക്കുന്നവര്, മനുഷ്യനാണ് ഈശ്വരൻ എന്ന് പറഞ്ഞിട്ട് ചില മനുഷ്യന്മാരെ ആരാധിക്കുന്ന നമ്മൾക്ക് കുറെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവര് ഈ 3 ഗുണത്തിൽ ഏതിലാ നിൽക്കുന്നത്? അവരുടെ ജീവിതത്തിൽ അവർക്ക് പൂർണ്ണത നേടാൻ സാധിക്കുമോ? അവർക്ക് പരമോന്നതയിൽ എത്താനായിട്ട് സാധിക്കുമോ? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിലും ഏതെങ്കിലും ഒന്നിലെ വിശ്വാസം ഉറപ്പിച്ച ഈശ്വരന്മാരോ മനുഷ്യരോ ദേവന്മാരായിട്ട് ഉപവസിച്ചു പോരുന്നവരുടെ പ്രയത്നത്തിലും ഫലമുണ്ടോ? ഇതൊക്കെയാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച
ത്രിവിധ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവജ സ്വാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ്വ അർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ തീരുന്നു. ഇതേപ്പറ്റി കേൾക്കും. അപ്പോൾ ശരീരസ്ഥനായിട്ടുള്ള ജീവാത്മാവിന്റെ പൂർവ്വ ആർജിത ഗുണങ്ങൾക്ക് മുന്നേയുള്ള നമ്മുടെ ആ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിശ്വാസം ചിലപ്പോൾ സാത്വികമാകാം, ചിലപ്പോൾ രാജസികമാകാം, ചിലപ്പോൾ താമസികമാകാം. 3 ഗുണത്തിലും വരാം. അത് കേൾക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ 3 വ്യക്തികളെ കുറിച്ച് പറയുന്നത്, ജ്ഞാനിയെ കുറിച്ചും ഭക്തനെ കുറിച്ചും കാമിയെ കുറിച്ചും. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാല് ശുദ്ധ സത്വത്തിലായിരിക്കും ഭക്തൻ. ആ ശുദ്ധ സത്വത്തില് ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. ആ ഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിൽ എത്താൻ സാധിക്കും. പ്രേമഭക്തിയിലൂടെ നമുക്ക് എവിടെ എത്താം? ഭഗവാന്റെ ധാമത്തില്, ഭഗവാന്റെ ലോകത്തിലെത്താം, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഒരു ജ്ഞാനിയാണെങ്കിലോ സത്വഗുണത്തിലായിരിക്കും, ജ്ഞാനം നേടാൻ സാധിക്കുന്നു. ജ്ഞാനത്തിലൂടെ മുക്തി നേടി എവിടെ ലയിക്കുന്നു? ബ്രഹ്മത്തിൽ ലയിക്കുന്നു. കാമിയാണെങ്കിൽ, കാമി എന്ന് വെച്ചാൽ കാമ്യകർമ്മം ചെയ്യുന്ന വ്യക്തി രജോ ഗുണത്തിലാണ്, കർമ്മം ചെയ്യുന്നു, കാമ്യകർമ്മം ചെയ്യുന്നു, ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നു. എവിടെയാണ് ജന്മം എടുക്കുന്നത്? ആ കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പുണ്യഭൂമിയിൽ, അതായത് സ്വർഗലോകത്ത് പോയിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ 3 തരത്തിലുള്ള വ്യക്തികളെ കുറിച്ച് പറയുന്നത്. അപ്പൊ പ്രകൃതിയുടെ ഈ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ല എന്നർത്ഥം. എന്ത് വേണം? വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവുമായിട്ട് സഹവസിച്ച് ശ്രദ്ധമായിട്ട് ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ഗുരുവിന്റെ നിർദ്ദേശത്തോടു കൂടി, സശ്രദ്ധയോടുകൂടി എന്ത് വേണം? ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടണം എന്നാണ് പറയുന്നത്. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരതശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പോൾ വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും എന്താണ്? ഓരോ വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസം വളർത്തിയെടുക്കും. പിന്നെ താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ വിശ്വാസമുള്ളവരെന്ന് ആ ജീവാത്മാക്കളെ പറയുന്നു. അപ്പോൾ യഥാർത്ഥ മതവിശ്വാസത്തിന്റെ സത്ത് ശുദ്ധ സാത്വികതയിലാണുള്ളത്. ഹൃദയത്തിന്റെ മാലിന്യബാധയ്ക്കനുസരിച്ച് വ്യത്യസ്ത പ്രമാണങ്ങളെ നാം സ്വീകരിക്കുകയാണ്. വിവിധ വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായി വേറെ വേറെ ആരാധനാക്രമങ്ങൾ. അപ്പോൾ ഓരോ വിശ്വാസങ്ങൾക്കനുസരിച്ച് എന്നാണ് ഓരോരോ രീതിയിലുള്ള ആരാധനകൾ വരുന്നുണ്ട്. അപ്പൊ വിശ്വാസം വരുന്നത് എങ്ങനെയാണ്? ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ വിശ്വാസം വരുന്നത്. അപ്പോൾ ഇനി ഓരോരുത്തരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദ്യം പറയുന്നത് എന്താണ്? യജന്തേ സ്വാത്വിക ദേവാൻ യക്ഷ രക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാശ്ചന്യ യജന്തേ താമസാ ജന. അപ്പോൾ വിശ്വാസ ആരാധനയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു, രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കുന്നു, തമോ ഗുണപ്രധാനികൾ ഭൂതപ്രധാദികളെ ആരാധിക്കുന്നു. അപ്പൊ സ്വാത്വികരായിട്ടുള്ള ജനങ്ങള് ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവത്തിലാണെങ്കിലോ അവർ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ള വ്യക്തികളോ ഭൂതപ്രേതങ്ങളെയാണ് ആരാധിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതം പറയുന്നു, 4-ാം സ്കന്ധം 3-ാം അധ്യായം 23-ാം ശ്ലോകത്തിൽ പറയുന്നു, സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം. വിശുദ്ധ സത്വാവസ്ഥയിലുള്ള ആൾ വസുദേവനെ ആരാധിക്കുന്നു. അപ്പൊ വിശുദ്ധ സത്വത്തിലുള്ള വ്യക്തിയാണ് ആരെ ആരാധിക്കുന്നത്? വാസുദേവനെ ആരാധിക്കുന്നത്. ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് തികച്ചു മുക്തി നേടി അതീന്ദ്രിയതാഭാവം മാറുന്നവനെ പരമപുരുഷനെ ആരാധിക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാനെ ആരാധിക്കണമെങ്കിൽ എന്ത് വേണം? ഈ 3 ഗുണങ്ങളിൽ നിന്ന് മറികടന്നാലാണ് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുന്നത്. അതായത് വിശുദ്ധ സത്യത്തിലുള്ള വ്യക്തിയാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാനെ ആരാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളെ മറികടക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കുന്നത്. അശാസ്ത്ര വിഹിതം ഘോരം തപ്യന്തേയേത ഭോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാവ ഫലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടു കൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ്
അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ അസുരന്മാരെന്ന് പറഞ്ഞ എങ്ങനെയാ പറഞ്ഞത്? കാമം, ആസക്തി ഇതിനാൽ പ്രേരിതമായിട്ട് കൊണ്ട് അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിന് അല്ലെങ്കിൽ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് കഠിന തപസ് അനുഷ്ഠിക്കുക. ശാസ്ത്രങ്ങളിൽ പറയാത്ത രീതിയിൽ ഇപ്പൊ ഈ തല കുഴിച്ച് മണ്ണിലിട്ടിട്ട് നോക്കിയ കാല് പൊക്കി നിൽക്കുക അല്ലെ, ഇതൊന്നും നമ്മളെ ശാസ്ത്രത്തിൽ പറയുന്നല്ല. ഇതൊക്കെ എന്താണ്? മരണം വരെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ഭഗവാൻ അനുകൂലിക്കുന്നതല്ല. ഇതൊക്കെ എന്താണ്? അസുരന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത സ്വയം കൃതങ്ങളായിട്ടുള്ള കടുത്ത തപോവ്രതങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. രാഷ്ട്രീയമായൊരു ലക്ഷ്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഉപവാസം അനുഷ്ഠിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇത്തരം വ്രതാചാരണം എന്തിലില്ല? നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടില്ല. ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ഈ പറഞ്ഞ ഉപവാസങ്ങൾ അനുഷ്ഠിക്കുന്നത് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ്. അല്ലാതെ രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടോ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമുക്ക് ഉപവാസം ആത്മീയ പുരോഗതിക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ഉപവാസിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപവാസ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർ അല്ലാത്ത നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നവരെന്താണ്? ആസുര സ്വഭാവികൾ. അതായത് രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനൊക്കെ വേണ്ടി ഇത്തരത്തിലുള്ള കഠിന തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്നവരാരാണ്? ആസുര സ്വഭാവികളാണെന്നാണ് ഭഗവത്ഗീത പ്രകാരം പറയുന്നത്. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപാസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയങ്ങളിൽ പോലും എന്തുണ്ട്? ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചുണ്ടായിരിക്കും. യജ്ഞം, ദാനം, തപസ് ഇവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇനി ഇതിനെ കുറിച്ചാണ് പറയുന്നത്. ഭക്ഷണത്തെക്കുറിച്ചും യജ്ഞത്തെക്കുറിച്ചും ദാനത്തെക്കുറിച്ചും തപസ്സിനെ കുറിച്ചും ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ. ചില പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യാം, പരിപൂർണതയിലെത്താൻ അതൊരു വിഘ്നമാവില്ലെന്ന്. അപ്പൊ വേദനിർദ്ദേശം അനുസരിച്ചല്ല ഇവർ ഈ പറയുന്നത്. അവരെന്താണ്? അവര് തന്നെത്താനെ പറയുന്നതാണ്. അത് ജനങ്ങളെ വഴിതെറ്റിക്കുന്നതാണ് അത്തരത്തിലുള്ളവര്. പിന്നെ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. ആയുസത്താബലാരോഗ്യം സുഖ പ്രീതി വിവർധനഃ രസ്യ സ്നിഗ്ധ സ്ഥിര പ്രകൃത്യ ആഹാര സ്വാത്വിക പ്രിയഃ. ദീർഘായുസ് നൽകുന്നതും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായിട്ടുള്ള ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയാണ്? ദീർഘായുസ് നൽകുന്ന ഭക്ഷണം, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്ന ഭക്ഷണം, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, രസവത്തായിട്ടുള്ളത്, പ്രീതികരമായിട്ടുള്ളത്, സ്നിഗ്ധവും ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണ് ആരിഷ്ടപ്പെടുന്നത്? സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ദീർഘായുസ് നൽകുന്നത്, അതേപോലെ തന്നെ ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന ഓജസ്സും തേജസ്സും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുക? സ്വാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. ഇനി രജോ ഗുണത്തിലുള്ളവരോ? കട്മണ ലവണ തീഷ്ണ തീഷ്ണ രുക്ഷാവിദാഹിനഃ ആഹാര രാജസ ശ്രേഷ്ഠ്യ ദുഃഖശോകാമയ പ്രദഃ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. അത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പോൾ കയ്പുള്ള ഭക്ഷണം, പുളിപ്പുള്ള ഭക്ഷണം, ഭയങ്കര ഉപ്പുള്ളത്, ഭയങ്കര ചൂടുള്ളത്, ഭയങ്കര എരിവുള്ളത്, വരൾച്ച എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. ഇത് നമുക്ക് ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നതാണ്. എന്ത്? ഭയങ്കര ഉപ്പുള്ളത് അല്ലെങ്കിൽ ഭയങ്കര ചൂടോടെ കഴിക്കുക, ഭയങ്കര എരിവുള്ള ഭക്ഷണം, ഇതൊക്കെ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലാണ്. അപ്പോൾ ഇതാണ് രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇനി താമോ ഗുണത്തിലുള്ളവരോ? യാതയാമം ഗതരസം ഭൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടാമപി ചാമേത്യം ഭോജനം താമസ പ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്തത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്ത ഭക്ഷണം, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുക? താമസ സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണന് നിവേദിച്ചതുമായ ഏതു ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ അതേറെ കാലത്തിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദികരമാക്കാൻ വേണ്ടി ഭഗവാനെ നിവേദിക്കണം. അപ്പൊ ഭഗവാന്റെ പ്രസാദം നമുക്ക് ഏറെ കാലത്തിന് ശേഷം ഉപയോഗിക്കാം എന്ന്
ഇന്ന് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ചോറും കറിയും ഭഗവാനെ നിവേദിച്ചിട്ട് അത് കുറെ നാൾ കഴിഞ്ഞിട്ട് കഴിക്കാൻ എന്നല്ല പറയുന്നത്. ചില ഭക്ഷണങ്ങളുണ്ട് നമുക്ക് ഡ്രൈ ആയിട്ട് വെക്കാൻ പറ്റുന്ന അത്തരത്തിലുള്ള പ്രസാദങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അല്ലാത്ത നമുക്കറിയാം കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, അത്ര അനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. അത് എങ്ങാനും നമ്മളിൽ കൂടുതലായി പോയാൽ നമ്മൾ എന്ത് ചെയ്യാം, ഒന്നുകിൽ നമ്മളത് പക്ഷികൾക്കോ ഒക്കെ കൊടുക്കുക. അങ്ങനെ നമുക്ക് ചെയ്യാം. അല്ലാതെ നമ്മളത് എടുത്തു വെച്ച് പിന്നെ പിന്നെ കഴിച്ച് തീർക്കണം എന്നില്ല. അങ്ങനെ നമുക്ക് ചെയ്യാം. അടുത്തത് 3 ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. അഫലാകാംക്ഷി ബിർ യജ്ഞോ വിധി ദിഷ്ടായ ഇച്ഛതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സ്വാത്വികമായ യജ്ഞം. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ചെയ്യുന്ന യജ്ഞമാണെന്ത്, സ്വാത്വികമായ യജ്ഞം എന്ന് പറയുന്നത്. ഭഗവതി പൂജനത്തിന് വേണ്ടി മാത്രമാകണം ക്ഷേത്ര ദർശനം. അതൊരാളെ സ്വാത്വിക ഗുണസ്ഥിതനാക്കും. സംസ്കാര സമ്പന്നനായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും വേണം. അപ്പൊ നമ്മള് ക്ഷേത്രത്തിൽ ഡെയിലി ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ടാവും. പക്ഷെ പോകുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം, ഭഗവാനെ പൂജിക്കാൻ, ഭഗവാന്റെ ദർശനം എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അല്ലാതെ നമ്മുടെ ആഗ്രഹങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നെങ്കിൽ അതെന്തല്ല, അത് സ്വാത്വികമല്ല. അതല്ലെങ്കിൽ അത് സാത്വിക ഗുണത്തിലായിരിക്കും. അടുത്തത് അഭിസന്ധായ തൂ ഫലം തെമ്പാർത്ഥാമപി ചൈവയത് ഇച്ഛതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിത്തി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക. അപ്പോൾ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി ചെയ്യുന്നത് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടി ചെയ്യുന്നത് അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്, രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറഞ്ഞത്. അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട്, ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതായത് സ്വർഗമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ മുന്നിൽ ഭയങ്കര ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത്, രാജസികമായിട്ടുള്ള യജ്ഞം. വിദ്ധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ വേദവിധികളൊന്നും അനുസരിക്കുന്നില്ല, പ്രസാദം വിതരണം ചെയ്യുന്നില്ല, മന്ത്രോച്ചാരണം നടത്തുന്നില്ല, പൂജാരിക്ക് ദക്ഷിണയും കൊടുക്കുന്നില്ല, അങ്ങനെ വിശ്വാസവുമില്ല, അങ്ങനെ ചെയ്യുന്ന യജ്ഞമാണെന്ത്, തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ചിലര് ജനങ്ങള് ധനസമ്പാദനത്തിനായിട്ട് ദേവന്മാരെ ആരാധിക്കും. നേടിയ സമ്പത്തോ നമ്മൾ ശാസ്ത്രങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കും. അത്തരത്തിലുള്ള ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജങ്ങളാണെന്ന് കരുതാൻ വയ്യ. താമസമാകിയാൽ അവയെ ആസുര സ്വഭാവത്തെയാണ് അതെല്ലാം വളർത്തുന്നത്. മനുഷ്യവർഗത്തിന് അതൊരു വിധത്തിലും എന്തുണ്ടാവില്ല, ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. അത് തമോ ഗുണത്തിലുള്ള യജ്ഞമായിട്ടാണ് മാറുന്നത്. ഇനി 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. അപ്പൊ ശാരീരിക തപസ് എന്ന് പറഞ്ഞാല് എന്താണ് പറഞ്ഞത്, ആചാര്യന്മാരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ, ബ്രാഹ്മണന്മാരെ, പരമപുരുഷൻ, ഭഗവാനെ ഇവരെയൊക്കെ ആരാധിക്കുക അല്ലെങ്കിൽ ആദരിക്കുക. പിന്നെ ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ ഏതിലാ വരുന്നത്, ശാരീരിക തപസ്സിൽ വരണം. അപ്പൊ തപസ് 3 തരമുണ്ട്. ശാരീരിക തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. അതില് ശാരീരിക തപസ് എന്ന് പറഞ്ഞാലാണ് ഈ പറയുന്നത്. ഇനി വാഗ്മയ തപസ് എന്ന് പറഞ്ഞാലോ, അനിത്യോഗകരം വാക്യം സത്യം പിയാഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ പറയുന്നത് സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം കേൾക്കുന്നവർക്ക്, പിന്നെ കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, പിന്നെ ഹിതകരമായിട്ടുള്ള സംഭാഷണം, പിന്നെ പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഏതിൽ വരും, വാഗ്മയ തപസ്സിൽ വരും.
ഇനി മാനസിക തപസ് എന്ന് പറഞ്ഞാലോ, മനപ്രസാദ സൗമ്യത്വം, മൗനം ആത്മാവി നിഗ്രഹ, ഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്യത്തെ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. അപ്പൊ മാനസിക തപസ് എന്ന് പറഞ്ഞാൽ സംതൃപ്തി ഉണ്ടാകുക, സൗമ്യരായിരിക്കുക, മൗനം പാലിക്കുക സാധിക്കുക, ആത്മസംയമനം പാലിക്കുക, സ്വഭാവത്തിൽ ശുദ്ധി ഉണ്ടാകുക. ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്? മാനസിക തപസ്സില് വരുന്നത്. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നർത്ഥം. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും എങ്ങനെയാണ്? മൗനിയാണ്. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലാണ് എന്ത്? ആത്മസംയമനം അല്ലെങ്കിൽ മനോനിയന്ത്രണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പറയുന്നത് ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർ യുക്തൈ സ്വാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെ ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അത് സ്വാത്വികം എന്ന് പറയാം. അപ്പൊ ഈ 3 വിധത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടു കൂടി ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അതെന്താണ്? സ്വാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാം. അപ്പൊ ഈ എന്താ പറയുക, ശാരീരിക തപസ്സും വാഗ്മയ തപസ്സും മാനസിക തപസ്സും നമ്മൾ ഭൗതികമായ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഭഗവാന് വേണ്ടി അനുഷ്ഠിച്ചാൽ അത് സ്വാത്വികമാണെന്ന് പറയുന്നു. പിന്നെ സത്കാരമാന പൂജാർത്ഥം സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ജലമദ്രുവം. ബഹുമതി നേടാൻ അല്ലെങ്കിൽ ആരാധന നേടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് രാജസികം. അതെങ്ങനെയായിരിക്കും? ക്ഷണികമായിരിക്കും, അനിശ്ചിതമായിരിക്കും. അപ്പൊ നമുക്ക് ബഹുമതി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാധന പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ അഹങ്കാരം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. മൂഢഗ്രഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോസാധനാർത്ഥം വാ തത്താമാ സമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരികൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ളത്. അപ്പൊ തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറഞ്ഞ എന്താണ്? മൂഢബുദ്ധി മൂലം ഒന്നുകിൽ സ്വയം പീഡനം അനുഭവിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. ഉദാഹരണം, ഹിരണ്യകശുവിനെ പോലുള്ള അസുരന്മാര് അനശ്വരത നേടാൻ വേണ്ടിയിട്ട് ദേവന്മാരെ ഹിംസിക്കാൻ വേണ്ടിയിട്ട് അനുഷ്ഠിച്ച വിഡ്ഢിത്തമായിട്ടുള്ള തപസ്സുകൾ, അതൊക്കെ എന്താണ്? അതൊക്കെ തമോ ഗുണത്തിൽ വരുന്നതാണ്. അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിന വ്രതങ്ങളിൽ ഏർപ്പെടുന്നവർ തമോ ഗുണ സ്വഭാവത്തിലുള്ളവരാണ്. ഇനി 3 ഗുണത്തിലുള്ള ദാനത്തെ കുറിച്ചാണ് പറയുന്നത്. ദാതവ്യമിതി യദ്ദാനം ദീയതേനോപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തഥാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ദാനം സ്വാത്വികം. അപ്പൊ സ്വാത്വികമായ ദാനം എന്ന് പറഞ്ഞാൽ കർത്തവ്യ ബോധത്തോടെ കൊടുക്കുക, പ്രതിഫലം ആഗ്രഹിക്കാതെ കൊടുക്കുക, ഉചിതമായ സ്ഥലത്ത് വെച്ച് കൊടുക്കുക, അതായത് ക്ഷേത്രം പോലുള്ള പരിശുദ്ധമായ സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുക, പിന്നെ വേണ്ടുന്ന കാലത്ത് കൊടുക്കുക, അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുക. അത്തരത്തിലുള്ള ദാനമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. അതായത് അവർക്ക് ആവശ്യമുള്ളപ്പോഴാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. വിവേകപൂർവമല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നതുമില്ല. അപ്പോൾ വൈദിക സാഹിത്യത്തിൽ പറയുന്നത് എത്തരത്തിലുള്ള ദാനമാണ് പറയുന്നത്? ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൊടുക്കുന്ന ദാനം, അതാണ് ശ്രേഷ്ഠമായിട്ട് പറയുന്നത്. അല്ലാത്ത ദാനത്തെ അനുകൂലിക്കുന്നില്ല. ആത്മീയ ഉത്കൃഷ്ടം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. അപ്പൊ ദാനം കൊടുക്കുമ്പോൾ നമ്മൾ എന്നുകൂടി നോക്കണം, ആത്മീയമായിട്ടുള്ള പുരോഗതി അതും അവരുടെ അർഹതയ്ക്ക് മാനദണ്ഡം. ഒരു വ്യക്തിക്ക് ദാനം കൊടുക്കണമെങ്കിൽ അതും നമ്മൾ ശ്രദ്ധിക്കണം. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദേശ്യ വാ പുനഃ തീയതേച്ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ നൽകുന്ന ദാനമാണ് എന്ത്? രാജസം. അതായത് നമുക്ക് സ്വന്തമായിട്ട് ഫുള്ള് ഇഷ്ടമൊന്നുമില്ല, പക്ഷെ നമ്മൾ എന്താണ്, നമ്മളോട് നിർബന്ധം പറഞ്ഞതുകൊണ്ട് നമ്മൾ ദാനം കൊടുക്കുക, പൂർണ്ണ സമ്മതമില്ലാതെ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ദാനമാണെന്ത്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന് പ്രതീക്ഷിച്ച് ചിലപ്പോൾ മനസ്സില്ല മനസ്സോടെ ചിലർ ദാനം ചെയ്യും. ഇത്രയേറെ ധനം
എൻ്റെ കയ്യിലുണ്ടായിരുന്നിട്ട് ഞാനത് ചെലവാക്കി പോയല്ലോ എന്നിട്ട് പാശ്ചാത്തപിക്കുകയും ചെയ്യും. ഇതൊക്കെ എന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. അദേശകാലയത്ഥാനം പാത്രാപിശ്ചതീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്ന ദാനവും എന്താണ്? താമസികമായിട്ടുള്ള ദാനം. അപ്പോൾ ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, പിന്നെ അവിശുദ്ധമായ സ്ഥലത്ത് വെച്ച് കൊടുക്കുക, അർഹതയില്ലാത്ത വ്യക്തിക്ക് കൊടുക്കുക. അത്തരത്തിലുള്ള ദാനം എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. പിന്നെ അർഹതയുള്ള വ്യക്തിയെ ആദരമില്ലാതെ കൊടുക്കുക, അതും എന്താണ്? താമസികമായിട്ടുള്ള ഈ ദാനം. അപ്പോൾ അർഹതയുള്ള വ്യക്തി എന്ന് വെച്ചാൽ ഒരു ബ്രാഹ്മണന് ദാനം കൊടുക്കാനായിട്ട് കൊടുക്കേണ്ട വ്യക്തിയാണ് ബ്രാഹ്മണന്മാര്. പക്ഷെ ആ ബ്രാഹ്മണന് ദാനം കൊടുക്കുന്നത് നമ്മൾ അവരെ ആദരിക്കാതെയാണെങ്കിൽ അത് താമസികമായിട്ടുള്ള ദാനമായിട്ട് പറയും. ലഹരി പാനത്തിനോ ചൂതുകളിക്കോ വേണ്ടിയുള്ള ദാനം തമോ ഗുണത്തിലേക്ക് പോകും. അവിടെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരകമാണ്. ദാന അർഹരായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകുന്ന ദാനവും അത്ര തന്നെ താമസമാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ദാനം കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് അറിയുണ്ടാവില്ല, പക്ഷെ അത് ഉപയോഗിച്ചാൽ അത് നമ്മൾ എന്താണ്? പാപകർമ്മത്തിന് പ്രേരിപ്പിക്കുന്നതായിട്ടാണ് വരുന്നത്. അപ്പൊ അത് ആ ദാനം എന്താണ്? തമോ ഗുണത്തിലുള്ള ദാനമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി അടുത്തതിനൊരു പരിഹാരം. ഓം തത്സത് പറയുന്നത് എന്താണ്? ഓം തത്സാദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധ സ്മൃത ബ്രഹ്മണസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുര. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത്ത് എന്നത്. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടുപോകുന്നു. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ ആ പരമമായ നിരപേക്ഷ തത്വത്തെ ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത്ത് എന്ന് പറയുന്നത്. ഇത് വേദങ്ങൾ ഉച്ചരിക്കുമ്പോഴും യജ്ഞാനുഷ്ഠാനങ്ങളും ഒക്കെ നടത്തുമ്പോൾ ബ്രാഹ്മണന്മാര് പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോകുന്നു. അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുകളോ പിഴവുകളോ നമ്മളിൽ സംഭവിച്ചാൽ ഭഗവാന് സമർപ്പിക്കുന്നതോടുകൂടി അതില്ലാതാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് വേണം? ഓം തത്സത്ത് എന്നുരുവിട്ടുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏത് കർമ്മവും ഓം തത്സത്, അതായത് പരമപുരുഷന് വേണ്ടിയാകണം ചെയ്യേണ്ടത് എന്ന് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നു. യജ്ഞം, ദാനം, തപസ് എന്നീ 3 വാക്കുകളോടെ അനുഷ്ഠിക്കുന്നയാൾ കൃഷ്ണാവബോധസ്ഥിതനാണ്. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അത് മനുഷ്യനെ സ്വഭാവനമായ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? സ്വഭാവനത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കും. കാരണം നമ്മൾ അവിടെ നിന്ന് വന്നവരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? യജ്ഞവും ദാനവും തപസ്സും ഇത് അനുഷ്ഠിക്കുന്നവർ തന്നെ എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിലുള്ളവരാണ്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയതയാണ് എന്ത്? ശാസ്ത്രീയതായിട്ടുള്ള അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അത് നമ്മുടെ ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മളെ തിരിച്ചെത്തിക്കും. തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാനാതപാക്രിയഃ പ്രവർത്തന്ത വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിന് എപ്പോഴും എന്താണ്? ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്നവരെല്ലാം എന്ത് ചെയ്യും? ഓം എന്ന വാക്ക് ഉച്ചരിച്ചു കൊണ്ടാണ് എല്ലാം അതായത് എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നു എന്നർത്ഥത്തില് ഓം എന്ന് ഉച്ചരിച്ചു കൊണ്ടാണ് എല്ലാതും ആരംഭിക്കുന്നത്. ഓം തത് വിഷ്ണു പരമം പദ. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. അപ്പൊ ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും എന്ത് നേടാൻ സാധിക്കും? പരിപൂർണത നേടാനായിട്ട് സാധിക്കും. ത്യാദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിക്കുന്നത് കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ എപ്പോഴും യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വേണം? ഫലം ആഗ്രഹിക്കാതെ തത് എന്ന് ഉച്ചരിച്ചു കൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. കാരണം ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് നമ്മളെ ഇത്തരത്തിലുള്ള എല്ലാ അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും ഉദ്ദേശം ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ്.
സദ്ഭാവേ സാധുഭാവേ ച സദിത്യോ തത്പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സദിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോ വാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണല്ലോ. അപ്പൊ നിരപേക്ഷ തത്വമാണ് എന്ത്? ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം നിരപേക്ഷ തത്വമാണ്. അപ്പോൾ സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ അത്തരത്തില് യജ്ഞം അനുഷ്ഠിക്കുന്നവരെ നമ്മൾ എന്ത് പറയും? സത്ത് എന്ന് പറയും. ഇപ്പൊ കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ച് മറ്റുള്ള പ്രവർത്തികളെ പോലെ തന്നെ യജ്ഞം, ദാനം, തപോ കർമ്മങ്ങളെല്ലാം എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യപ്പെടുന്നത്. സാദ്ഭാവ, സാധുഭാവ എന്നീ വാക്കുകൾ ആധ്യാത്മികതയെ കുറിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധപൂർവകമായിട്ടുള്ള കർമ്മം സാത്വികമാണ്. ആ ചെയ്യുന്ന വ്യക്തി തികച്ചും ബോധമുള്ളവനാണ് ആ കർമ്മത്തെക്കുറിച്ച്. അതുകൊണ്ട് അവൻ എന്ത് പറയും? സാധുവാണത്. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക, പരമപുരുഷന് വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാതും തദർത്ഥീയം എന്ന വാക്കാൽ സ്വീകരിക്കുക. അപ്പൊ തദർത്ഥി എല്ലാം ആർക്ക് വേണ്ടി ചെയ്യുന്നു? ഭഗവാന് വേണ്ടി ചെയ്യുക. സർവകർമ്മങ്ങളുടെയും പരിപൂർണതയും മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്സത് എന്നീ മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടണം. അപ്പൊ എല്ലാ കർമ്മങ്ങളും പരിപൂർണതയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഓം തത്സത് എന്ന് ഉരുവിട്ടുകൊണ്ടാണ്. അശ്രദ്ധയാഹുതം ദത്തം തപസപ്തം ഹൃദം ചയത് അസാദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോൾ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യുന്ന യജ്ഞവും ദാനവും തപസ്സും ഒക്കെ എന്താണ്? അസത്താണ്. അത് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നല്ലതാണ് സാത്വിക ഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവനാകട്ടെ ത്രിഗുണങ്ങൾക്ക് അതീതനായിരിക്കും. ഉത്ക്രമേണ ഉത്കൃഷ്ടം പ്രാപിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ കൂടി ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നതാണ് എന്ത്? ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. അപ്പൊ നേരിട്ട് കൃഷ്ണാവബോധമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. പക്ഷെ തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നല്ലതാണ് എന്ത്? സത്വഗുണം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് 3 ഗുണങ്ങൾക്കും അതീതമായിട്ടുള്ളതാണ്. അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे